Hello guys, welcome back to my channel. Guys, ഇന്ന് ഞങ്ങൾ മോൺസ്റ്റർ ട്രക്കിനെ പരിചയപ്പെടുത്താൻ പോവാണ് ഗൈസ്. ഗൈസ് അപ്പോൾ നമ്മൾ ആൾട്രേഷനാക്കിയിട്ട് അടിപൊളിയാക്കിയാണ് ഗൈസ്. നമ്മൾ റൗണ്ടെല്ലാം ഓട്ടി നമ്മൾ കാണിച്ചു തരാം ഗൈസ്. നമ്മൾ നേരെ വീഡിയോയിലേക്ക് കിടക്കാം ഗൈസ്. ഇതാണ് ഗൈസ് നമ്മളെ മോൺസ്റ്റർ ട്രക്ക്. നമ്മൾ ആൾട്രേഷനാക്കിയതാണ് ഗൈസ്. ഇപ്പോൾ നമ്മൾ ഓട്ടം പോവാണ് ഗൈസ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ക്യാമറമാനെ ചെയ്യുക. അടുത്ത കിടിലം വീഡിയോയുമായി ഞങ്ങളെത്തും. അതുവരെയും ഗുഡ് ബൈ.